Hello guys, how are you doing? So, കുറേ നാളായിട്ട് കുറേ ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് വരുന്നുണ്ട്. സോ അതിനകത്തൊരു സ്പെഷ്യൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് how how I get into Fly Dubai as a cabin crew. So പ്രോസസ്സൊക്കെ ഒന്ന് എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നും. സോ ഐ തോട്ട് ഇറ്റ്സ് ഇറ്റ്സ് സംതിങ് ഐ റിയലി വോണ്ട് ടു ഡു ഇറ്റ് ഓൾസോ ബിക്കോസ് ഞാൻ ഇത് കിട്ടിയ ടൈമിൽ ലൈക്ക് ഇതിൻ്റെ പ്രോസസ്സ് നടത്തുന്നു. ഐ വാസ് ചെക്കിങ് യൂട്യൂബ് ലൈക്ക് ഇങ്ങനത്തെ വീഡിയോസ് എന്തെങ്കിലും ഉണ്ടോ. സോ ഇറ്റ് വാസ് റെയർ ടു ഫ്ലൈ ദുബൈ എയർലൈൻ എസ്പെഷ്യലി. സോ അപ്പോൾ ഇറ്റ്സ് ഗ്രേറ്റ്. ഐ മീൻ whoever really want to come here, who are getting a lot of information, how the process is going, I think it's nice. I mean, it's a good thing, so everyone can get it, how it will be. So welcome to my beautiful and first vlog. Okay, something like that. Let's see. We don't want to, don't want to give blah blah blah. Let's start it. So ഇത് ഞാൻ അപ്ലൈ ചെയ്തു. ഇത് ഓൺലൈനാണ്. ഫ്ലൈ ദുബായ് വെബ്സൈറ്റിൽ കയറി. സോ അവർക്ക് ഫ്ലൈ ദുബായ്ക്ക് ക്രൂവിൻ്റെ കുറേ വേക്കൻസീസ് വരുന്നുണ്ട്. സോ 2028 ആകുമ്പോഴത്തേനും കുറേ ഫ്ലൈറ്റ്സും കാര്യങ്ങളും ദേ ഹാവ് ഓർഡേർഡ്. സോ ഓപ്പർച്യൂണിറ്റീസ് ആർ ദെയർ. സോ ഞാനും അപ്ലൈ ചെയ്തു. ഇറ്റ്സ് എ ലോങ് ടൈം. I want to be. So it was kind of a last. I may feel like, yeah, I'm getting age. So okay, I have thinking like that. കിട്ടട്ടെ. So I don't want to regret, after 20 years or 30. At least I can apply last time. ഒരു പ്രാവശ്യമെങ്കിലും കൂടെ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ എന്നൊരു റിഗ്രറ്റ് or guilt, and I don't feel that guilt feeling. So I just apply, and some of my friends say just go through it. It's okay. Somehow, okay, this is the last one. Somehow I done it. God grace. After I got a mail that I got shortlisted, I do have an interview. It like face-to-face interview ആയിരിക്കും. So ഫ്ലൈ ദുബായുടെ ക്യാമ്പസ് ഉണ്ട്. സോ അവിടെ എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. ടൈം ലൈക്ക് 2 hours അങ്ങാണ്ട് വരുന്നുള്ളൂ. ലൈക്ക് ഒരു പെർട്ടിക്കുലർ ഡേ. സോ അതിന് മുമ്പായിട്ട് കുറച്ച് ഫോംസ് അയച്ചു തന്നു. ഐ ഹാവ് ടു ഫിൽ അപ്പ് ദാറ്റ് ഫോംസ്. ഐ നീഡ് ടു ടേക്ക് എ പ്രിൻ്റ് ഔട്ട്. ഐ നീഡ് ടു ഫിൽ അപ്പ്, ഓർ I can type it or print out that then. Also photograph. Yeah, they given guideline. ഫോട്ടോഗ്രാഫ് അവർ പറഞ്ഞ പോലെ തന്നെ എടുക്കണം. ഫോട്ടോഗ്രാഫ് ഒരു ഗൈഡ് ലൈൻ തരും. ലൈക്ക് സെയിം ലൈക്ക് എമിറേറ്റ്സ് എവ്രി വൺ ഹേർഡ് സെയിം തിങ്. ഫോട്ടോഷൂട്ട് പാടില്ല. ഐ മീൻ ഫോട്ടോ ലൈക്ക് എഡിറ്റിംഗ് പാടില്ല. അത് റോ പിക്ചർ ആയിരിക്കണം. സോ നമ്മുടെ സ്കിൻ ടോൺ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. സോ ആക്ച്വലി ഞാനിവിടെ ദുബായിൽ എമിറേറ്റ്സ് ടവറിൽ DIFCയിൽ DIFCയിൽ ഡെസ്കോയിൽ പോയിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഇറ്റ് വാസ് ഫൈൻ. സോ ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ആക്ച്വലി കുറച്ചും കൂടെ ഒന്ന് കാണാൻ കുറച്ചും കൂടെ ഒന്ന് നന്നാക്കി തരുമോ. സോ ദേ സെഡ് നോ, എഡിറ്റിംഗ് പാടില്ല. ബിക്കോസ് അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെ അപ്ലൈ ചെയ്യാൻ. ഐ സെഡ് ലൈക്ക് എ ക്യാബിൻ സേ ഡോണ്ട് ഡു ഇറ്റ്, ബെറ്റർ ഡോണ്ട് ഡു ഇറ്റ് ബിക്കോസ് ഇറ്റ്സ് നോട്ട് അലൗഡ് ടു. സോ ഐ സെഡ് okay, because I want to thanks each and everyone throughout the journey, because everyone contribute me a lot of things to show me the right path actually. So ഞാൻ okay, I trust because I trust. I trust. So അതിൻ്റെ ഒരു പാസ്പോർട്ട് കോപ്പി ആൻഡ് അവർ പറഞ്ഞിട്ടുള്ള അല്ലാത്തൊരു ഫുൾ സൈസ് കോപ്പി. സോ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പായിട്ട് I have one of my friend. So ഞാൻ ചെക്ക് ചെയ്തു what kind of questions they ask, blah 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 blah. So he said the question is not much actually. Questions നമ്മൾ അധികം ചോദിക്കില്ല. The only one thing is like they have a lot of opportunity. They doesn't have a certain numbers like ഈ ഒരു നമ്പേഴ്സുള്ള പീപ്പിളിന് മാത്രമേ എടുക്കും, ഇത്രയും മെമ്പേഴ്സിനെ എടുക്കുള്ളൂ എന്നില്ല. They do have a lot of opportunity. It's not like ഇതൊരു what is called competition അല്ല. എൻ്റെ കൂടെ വരുന്ന അടുത്ത ആളുകളുമായിട്ടുള്ള കോമ്പറ്റീഷൻ അല്ല ഇത്. ഹൂസ് ദ ബെസ്റ്റ് എന്ന് പറഞ്ഞെടുക്കാനുള്ള ആപ്റ്റായിട്ടുള്ള ഒരാൾ. പിന്നെ മെയിൻലി ഫ്ലൈ ദുബായ് ഓൾവേസ് super cool version, super cool. I do have experience in some Indian airline, which was great. I am grateful to work with this beautiful airline. But compared to that, and compared to, I can say, any of the airline, super amazing. They are friendly, they do understand the things actually. ഇപ്പം നമ്മളൊരു കാര്യം പറയുകയാണ്, okay, this is the reason I couldn't do it, or this is treated, or it's possible to do another option. They do help actually. I mean, okay,
all company കുറച്ച് കളയുമ്പോൾ we feel it like that, but you know it's actually എന്താ പറയുക കൂൾ വേർഷൻ എന്ന് പറഞ്ഞാൽ കൂൾ വേർഷൻ, okay, kind of everywhere. So they I got to know that they don't look for, you know, the best blah blah. They, of course, they look for the, you know, capable person, like who can able to handle the people, who can, the way we perform with confidence, the smile, how we handle any situation, you know, because most of the situation നമ്മൾ പറയുന്ന ലൈക്ക് നമ്മൾ സ്കൂളിൽ ഇന്ന സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പഠിക്കണം, ഇന്ന സിറ്റുവേഷൻ പഠിക്കണം എന്ന് പറഞ്ഞു തരത്തില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും പെട്ടെന്ന് ഒരു റാൻഡം സിറ്റുവേഷൻ ഹൗ ഐ എം ഗോണ ഡീൽ ഇറ്റ്, ആക്ച്വലി ഐ എം ഗോണ ഡീൽ വിത്ത് ദാറ്റ് പ്രോബ്ലം, ഹൗ ഐ വിൽ ഹാൻഡിൽ ദാറ്റ് പ്രോബ്ലം, അതാണ് നോക്കുന്നത്. യു ഷുഡ് ബി കോൺഫിഡൻറ്റ്, ബിക്കോസ് പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഒരു ഇതില്ലാത്ത ഭാഗത്തുനിന്ന് ചോദിക്കുമ്പോൾ ഹൗ വി ഗോണ പാനിക് ഓർ യു നോ ഓൾ ദീസ് തിങ്സ്. അതാണ് അവർ നല്ല ഓൾമോസ്റ്റ് മിക്ക എയർലൈൻസ് ഓർ കസ്റ്റമർ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നോക്കുന്നത്. സോ ഞാൻ കറക്റ്റ് ടൈമിൽ ചെന്നു. I was little nervous because the place is kind of quite far, not quite far, but you know, ദുബായിലെ ഡ്രൈവറിന് അറിയില്ലായിരുന്നു ഞാൻ പോകുന്ന സ്ഥലം. ആക്ച്വലി അധികം ദൂരം ഉണ്ടായില്ല, പക്ഷെ ആളെന്നെ കറക്കി ഒരു നല്ല എമൗണ്ടൊക്കെ മേടിച്ചു. ഞാനും നോക്കിയില്ല. താങ്ക് ഗോഡ് ഗ്രേസ്, താങ്ക്സ്ഫുള്ളി ഞാൻ പെർഫെക്റ്റ് ടൈമിൽ, ഐ മീൻ ബിഫോർ ടൈമിൽ ഞാൻ അവിടെ എത്തി. അത് ഗ്രേറ്റ്ഫുൾ, ബിക്കോസ് ഐ പ്ലാൻ എ ലോങ് ടൈം അഗോ. ലൈക്ക് അവിടെ എത്തി, everything grateful. I want to say grateful to everyone. So I wait because അവർ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ID കാർഡ്സ് അവിടെ കാണിച്ചിട്ട്, എമിറേറ്റ്സ് ID കാണിച്ചിട്ട് ഒരു വിസിറ്റേഴ്സ് ID കാർഡ് കിട്ടും. ലൈക്ക് അവിടെ വരുന്ന എല്ലാവർക്കും ഒരു ID കാർഡ് ഉണ്ട്, അവിടുത്തെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് ID കാർഡ് ഉണ്ട്. ഇപ്പം നമ്മൾ ഇൻ്റർവ്യൂവിന് അവർ ക്ഷണിച്ചിട്ട് വന്നതാണെന്നുണ്ടെങ്കിൽ യു ഷുഡ് ബി ഹാവ് എ വിസിറ്റർ കാർഡ്. അതർവൈസ് യു നോ ഇറ്റ്സ് സെക്യൂരിറ്റി ഈസ് ഇമ്പോർട്ടൻറ്റ്, സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഈസ് റിയലി ഇമ്പോർട്ടൻറ്റ്. സോ അത് കാണിച്ചു. അവർ വൈഫൈ പാസ്വേഡും കാര്യങ്ങളൊക്കെ നമുക്കൊരു പേപ്പർ തരും, അതിനകത്ത് വൈഫൈയുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ലൈക്ക് അവിടെ ആളുകൾ വന്നു, ലൈക്ക് മെയിൻ ആൾക്കാരൊക്കെ വന്നു, നമ്മുടെ അടുത്ത് വിളിച്ചു. ഒരു മുറിയിൽ കൊണ്ടുപോയിരുത്തി, മുറി എന്ന് അറിയില്ല, ഒരു കൈൻഡ് ഓഫ് ഹാൾ, ലൈക്ക് കൈൻഡ് ഓഫ് ഒരു പ്ലേസിൽ കൊണ്ടുപോയിരുത്തി. സോ ഇഫ് എനിവൺ ഹിയറിങ് ദിസ് വൺ, നിങ്ങൾ അവിടെ ഇൻ്റർവ്യൂവിന് പോകണം, ടേക്ക് എ പിക്ചർ. ബിക്കോസ് എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നിങ്ങളുടെ അവിടെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഈ റൂമിൽ എത്തുമ്പോൾ യു റിയലി ഹാവ് ദാറ്റ് കൈൻഡ് ഓഫ് ഫീലിങ്സ്. ആക്ച്വലി യുനോ ഇൻ്റർവ്യൂവിന് വന്ന് എവിടെയാണ്, ഈ റൂമിലാണ് ഞാൻ ഇത് ചെയ്തത്, ഈ റൂമിലാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ഉള്ളത്. ഓക്കെ, സോ അവിടെ എല്ലാവരും ഇരിക്കുന്നു. അപ്പോൾ 2 റൂമായിട്ട് അവർ ഓപ്പൺ ചെയ്യും, കോൺഫറൻസ് റൂംസാണ് അത്, കൈൻഡ് ഓഫ് എന്താ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ള റൂം. സോ അവർ പറയും 1 by 1 ചെല്ലാൻ പറയും. അങ്ങനെ 1 by 1 ചെല്ലുമ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഓൾറെഡി പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറഞ്ഞ ഡോക്യുമെൻ്റ് അവർ ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റാണോ എന്ന് നോക്കും. സോ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത റൂമിൽ നിന്ന് വിളിക്കും. അവർ അവിടെയുള്ളവർ നമ്മുടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് ചെക്ക് ചെയ്യും, നമ്മുടെ ടാറ്റൂസ് ചെക്ക് ചെയ്യും. എക്സ്പെഷ്യലി ഗേൾ ആണെങ്കിൽ ഈ നെക്കിൻ്റെ ഈ ഭാഗവും ഈ ബാക്കിലത്തെ ഭാഗവും നോക്കും, ബിക്കോസ് യൂണിഫോം ലിറ്റിൽ ഇവിടെ കാണുന്ന രീതിയിലുള്ളതാണ്. സോ ആ ഭാഗം നോക്കും, ടാറ്റൂസ് ഉണ്ടോ ചോദിക്കും, ഹൈറ്റ് ആൻഡ് വെയിറ്റ്, ദാറ്റ്സ് ഇറ്റ്. അവിടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രോസസ്സാണ് നമ്മളെ ഒരു വേറെ കോൺഫറൻസ് റൂമിലോട്ട് മാറ്റി. എവ്രി വൺ ഹാവ് എ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് വേ ഓഫ് ഇൻ്റർവ്യൂ. ഓക്കെ, ഇത് എൻ്റേതാണ്. ചിലർക്ക് ഫസ്റ്റ് വേറെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഫേസ് ടു ഫേസ് വിളിക്കുന്നത്. എനിക്കിങ്ങനെയാണ് വന്നത്. ഓക്കെ, ഇറ്റ് ഡസൻറ്റ് മീൻ ലൈക്ക് നിങ്ങളെ സെലക്ട് ആയാലും അങ്ങനെയൊന്നുമല്ല. അപ്പോൾ എനിക്ക് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഐ ഡു മൈ ബെസ്റ്റ്. സോ നോ, ആക്ച്വലി ഞാൻ ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഐ ഡോണ്ട് ഹാവ് നെർവസ്, ഐ ഡോണ്ട് ഹാവ് ദാറ്റ് യുനോ ഒരാളെ ഫേസിന് തന്നെ നെർവസ് അത്ര അങ്ങനെ വരുന്നില്ല. കസ്റ്റമർ സർവീസിലും എയർപോർട്ടിലൊക്കെ കുറേ നാളായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എല്ലാ ദിവസവും ഡെയിലി ഡിഫറെൻറ്റ് ഫേസ് കണ്ടതുകൊണ്ടായിരിക്കുമോ എന്ന് ചോദിച്ചാൽ മൈ ബി. അത് കഴിഞ്ഞു. ആ ഒരു റൂമിൽ കൊണ്ടുപോയി ഒരാൾ വന്ന് ഇൻട്രൊഡക്ഷനൊക്കെ തന്നു, ഹൗ ഫ്ലൈ ദുബായ് എന്നൊക്കെ ഒരു സ്ക്രീനിൽ കാണിച്ചു തന്നു. എന്നിട്ട് ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന അവിടുത്തെ പാനൽസ്, അവിടെയുള്ള ആളുകളെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ ദെൻ ഹീ സാഡ്, okay, you will be having, if I'm not mistaken, it's 60-second term, and only you should impress us, or you should say about yourself, your age, your name, your country, your
where you from, and how many, I mean, how many years of experience you do, you have an experience in customer service, like that. So ആള് 60 സെക്കൻഡ് വെച്ച് anyone can stand and say about that. ഓക്കെ, സോ എല്ലാവരും പറയുന്നു. സോ ദർ വാസ് എ ടൈം ഓണാക്കി ആരും എഴുന്നേൽക്കുന്നില്ല. സോ ആരും എഴുന്നേൽക്കാത്തെന്ന് വെച്ചാൽ ഓൾറെഡി 60 സെക്കൻഡ് കുറേ പോയല്ലോ. സോ ഐ ജസ്റ്റ് സ്റ്റാൻഡ് അപ്പ്, ഐ സെഡ് ലല്ല താങ്ക് യു, ഐ സെഡ്. സോ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഓക്കെ, ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഐ ഓൾവേസ് തിങ്ക് അബൌട്ട് മാത്സ് മീ അങ്ങനെ സെറ്റ് ആവാറില്ല. സോ ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അവർ പെൻസിൽ, ഐ മീൻ പെൻ ഓർ പെൻസിൽ, ഐ തിങ്ക് പെൻസിൽ ആൻഡ് വൺ പേപ്പർ, നമ്മുടെ ഇരിക്കുന്ന ഡെസ്കിൻ്റെ അവിടെ ഒരു നെയിം എഴുതാൻ വേണ്ടി മാർക്കുകൾ വെച്ചിട്ടുണ്ടാകും. നമ്മുടെ പേര് അതിനകത്ത് എഴുതി വെക്കാം. സോ ദേ വിൽ അണ്ടർസ്റ്റാൻഡ് ഇറ്റ്സ് ആസ് ആക്ച്വലി. അവർക്ക് നമ്മളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അശ്വിനി എന്ന് പറയുന്ന ഒരു പേര് വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കാം. ഐ ലൈക്ക് ഇറ്റ് ആക്ച്വലി, സംഹൗ ഇറ്റ്സ് മേക്ക് സെൻസ് ആക്ച്വലി, ഐ ലൈക്ക് ഇറ്റ്. സോ ക്വസ്റ്റ്യൻസ് വന്നു. ഞാൻ ഭയങ്കര പ്രാർത്ഥനയിലേക്ക് കിട്ടണം, ബട്ട് ഐ റീഡ് ഇറ്റ് കെയർഫുള്ളി. സോ ലാസ്റ്റ് കുറച്ച് മാത്സ് വന്നു. ഐ വാസ് തിങ്കിങ് ഇറ്റ് വിൽ ബി റിയലി ഡിഫിക്കൽട്ട്, ബട്ട് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ ഇറ്റ് വാസ് റിയലി ഈസി ആക്ച്വലി. ഇറ്റ് ഭയങ്കര ഈസിയാണ്. അതായത് ഇന്ന ടൈമിൽ നിന്ന് അവിടെ പോവുക, ഇന്ന ടൈമിൽ ഡിഫറൻസ് ഉണ്ട്, അപ്പോൾ ഇന്ന ടൈമിൽ അവിടെ എത്തുമ്പോൾ പിന്നെ ഇത്ര രൂപ ഒരാൾ തന്നു, ഇത്ര രൂപ തിരിച്ചു, സംതിങ് ലൈക്ക് ദാറ്റ്. ഐ ടോട്ടലി ഫർഗെറ്റ്. വെരി സിമ്പിളായിരുന്നു. വെരി സിമ്പിൾ എന്ന് വെച്ചാൽ ഞാൻ കാൽക്കുലേഷൻ എനിക്ക് ചെയ്യേണ്ടി വന്നു, ബിക്കോസ് ഐ എം നോട്ട് ഗുഡ് ഇൻ ദാറ്റ്. ഞാൻ ആ സൈഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് എന്തുകൊണ്ട് പെൻസിൽ കൊണ്ട് അത് റബ്ബ് ചെയ്ത് ക്ലീനാക്കി എന്നിട്ട് വെയിറ്റ് ചെയ്തു. ദൈവമേ പോവോ കിട്ടുമോ, ആ ഒരു ടെൻഷനിലായിരുന്നു. സോ ദേ കോൾ ഔട്ട് സം നെയിംസ് ആൻഡ് അവരെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ നമുക്ക് പറ്റിയില്ല ഞാൻ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങളെല്ലാം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അടുത്ത ഇൻ്റർവ്യൂവിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ വിളിച്ചവർക്ക് അത്ര സെറ്റാകാത്ത, ഐ മീൻ അവർക്ക് കിട്ടിയിട്ടില്ലാത്തവരായിരുന്നു. സോ അതാണ് കൈൻഡ് ഓഫ് മിറാക്കിൾ. വാട്ട് യു എക്സ്പെക്റ്റഡ് ആൻഡ് വാട്ട് ഈസ് ദ റിയാലിറ്റി ഈസ് ഡിഫറെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ. ഞാൻ അയ്യോ എൻ്റെ പേരും കൂടെ വിളിച്ചിരുന്നെങ്കിലോ എന്ന് ആലോചിച്ചിരുന്നു. ബട്ട് അങ്ങനെ ആലോചിച്ച് എൻ്റെ പേര് വിളിച്ചിരുന്നെങ്കിലോ. സോ നമ്മൾ വിചാരിക്കുന്നത് യൂണിവേഴ്സ് ഇസ് ഡൂയിങ് സംതിങ്, യു നോ. സോ ഐ ബിലീവ് വാട്ട് എവർ കംസ് ടു മീ ഇറ്റ്സ് ഗുഡ് ഫോർ മീ. ഞാൻ അങ്ങനെ ബിലീവ് ചെയ്യുന്ന. ആ ടൈമിൽ ബാഡാന്ന് ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല എന്ന് വിചാരിച്ചാൽ അതെൻ്റെ ബാഡാന്ന് ഞാൻ വിചാരിക്കില്ല. ഐ എം സോ ഹാപ്പി വിത്ത് ഈച്ച് ആൻഡ് എവറിത്തിങ് വാട്ട് ഹാപ്പനിങ് ഇൻ മൈ ലൈഫ്. Each moment, each person comes to me, each experience, bad or good, it's experience. Good and good experience, bad and I learn something which I should remember, and I cannot do the same mistake again. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് പേഴ്സൺ ആണ് ഐ ആം, ലൈക്ക് ഞാൻ. സോ പിന്നെ കുറച്ചൊരു റൂമിൽ നമ്മൾക്കൊരു എല്ലാവർക്കും പേപ്പർ വന്നു. സോ അവർ പറഞ്ഞു നോക്കരുത്. അതിന് മുമ്പായിട്ട് അവർ കുറച്ച് റൂൾസ് പറഞ്ഞു. അതായത് നമ്മൾ വായിക്കണം. ഒരു സിറ്റുവേഷനാണ്, അതിനകത്ത് കുറച്ച് എമർജൻസീസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ഡിലേ ആണ്, ഫ്ലൈറ്റിൽ ഇന്ന ആൾക്കാർക്ക് പല പല റിക്വസ്റ്റ് വരുന്നുണ്ട്. ചിലർ അമ്മയും കുഞ്ഞിൻ്റെ റിക്വസ്റ്റ് ആയിരിക്കും. AC വർക്ക് ചെയ്യാത്തതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടായ ബിസിനസ് ക്ലാസ് അപ്ഗ്രേഡ്, അങ്ങനെ കുറേ അവർ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആർക്കൊക്കെ ആയിരിക്കും പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളത് നമ്മൾ ആക്ച്വലി അവിടെ ഒരു കോളത്തിൽ നമ്മുടെ പ്രയോറിറ്റി 1, ആർക്ക് പ്രയോറിറ്റി, അങ്ങനെ 5 പ്രയോറിറ്റീസ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം. അത് 5 minutes. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് ഡിസ്കസ്, ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു പ്രയോറിറ്റി കൊടുക്കണം. ഓക്കെ. സോ താങ്ക്ഫുള്ളി ഞങ്ങളുടെ ഗ്രൂപ്പ് ഇറ്റ് വാസ് ലൈക്ക് 5 or 6 people ഉണ്ടായുള്ളൂ. ഓൾ ആർ നൈസ്. ബിക്കോസ് ചില ഗ്രൂപ്പിലെ ആൾക്കാർ ദേ ആർഗ്യൂ ആക്ച്വലി. ഐ ഡൂയിങ് ലൈക്ക് ദിസ്, യു ഹാവ് ടു ഫോളോ ദിസ് വൺ. അപ്പോൾ അടുത്ത ആൾ പറയും ഞാൻ അതിൽ അഗ്രി ചെയ്യുന്നില്ല. ബട്ട് നമ്മുടെ ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പായിരുന്നു. സോ വി റീഡ് ഇറ്റ് ഔട്ട് ലൈക്ക് ഇതാണ് സംഭവം. അപ്പോൾ നമ്മൾ ആദ്യം ഓക്കെ, സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഇസ് ഇമ്പോർട്ടൻറ്റ്. സോ ഫസ്റ്റ് ആൻഡ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, ലൈക്ക് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, ലൈക്ക് എമർജൻസി, അങ്ങനെയുള്ള കാര്യങ്ങൾ, മെഡിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയോറിറ്റി. അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തർ പറയുന്നു ഇത് നല്ലതാണെന്ന് തോന്നുന്നു, നമ്മളും ചോദിക്കും ലൈക്ക് ഈ ഒരു പോയിന്റ് ഒന്നാമത്തെ ആയിട്ട് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു. വാട്ട്സ് യുവർ ഒപ്പീനിയൻ, ഐ യു അഗ്രി വിത്ത് ദാറ്റ് ഓർ ഡു യു ഹാവ് എനി അതർ ഓപ്ഷൻ. ഇതിനൊക്കെ 5 minutes പോലും ഇല്ലായിരിക്കും. നമ്മൾ അതിനുള്ളിൽ ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം സംഭവം. ഇത് സംസാരിക്കണം, എല്ലാവർക്കും സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കൊടുക്കണം. യു ഷുഡ് ഓൾസോ ലിസൺ വെരി വെൽ. ഞാൻ ഫസ്റ്റ് ആയിരിക്കണം എന്നല്ല, അതായത് you should mingle with everyone, make them comfortable, same time you have to do your things.
എന്ന് വെച്ചാൽ എല്ലാവർക്കും ചാൻസ് കിട്ടുന്ന അവസാനം പറയാം നോ, യു ഷുഡ് പെർഫോം. സെയിം ടൈം you will be in the middle always. Be and smarter than ആരെങ്കിലും, be and warm, be and kind, be nice. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഇതാണ്. സോ നമ്മളെല്ലാം എഗ്രി ചെയ്തു. അതിനകത്ത് ഒരു കാര്യത്തിൽ എനിക്കും നമ്മൾ പറഞ്ഞ ടീമിലും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. സോ ഓഫ് കോഴ്സ് ടീം ഈസ് എവറിത്തിങ്. സോ ഞാൻ ഓഫ് കോഴ്സ് ടീമിൻ്റെ ഇത് പറഞ്ഞു. ഇത് ആക്ച്വലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അവിടെ 3 or 2 പാനൽസ് ഉണ്ടായിരുന്നു. ഒരു ലേഡീസ് ശ്രദ്ധിച്ചു. അപ്പോൾ ആളെൻ്റെ നമ്മുടെ അടുത്ത് ഓരോരുത്തർ ഇന്നത് കൊടുക്കാൻ നിങ്ങളെന്താ കൊടുക്കുന്നത്, എന്തുകൊണ്ടത് കൊടുക്കാൻ, why we given the, why, what is the reason behind that, why we give important, second important this one, and like എന്തുകൊണ്ട് ഈ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് അതിന് കൊടുത്തു, അതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മുടെ അടുത്ത് ഈച്ച് ആൻഡ് എവറി വൺ എൻ്റെ അടുത്ത് ഒരേ തേർഡ് എന്താണ് വിചാരിക്കുന്നത്, അങ്ങനെയാണ് ചോദിക്കുന്നത്. ഹോപ്പ് യു ഗെറ്റ് ഇറ്റ്, ഐ ഡോണ്ട് മേക്ക് ഇറ്റ് മെസ് റൈറ്റ്. അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു യു ഓൾസോ ഹാവ് അനദർ ഒപ്പീനിയൻ. സോ ഐ സെഡ് ഓക്കെ, അതും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, ഇത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. സോ എനിക്ക് അങ്ങനെ തോന്നിയെങ്കിലും ആസ് എ ഗ്രൂപ്പിൻ്റെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരുടെ ഒപ്പീനിയൻ അനുസരിച്ച് ദിസ് വൺ വാസ് റൈറ്റ്. സോ ഐ വിൽ ഗോ വിത്ത് മൈ ടീം. പിന്നെ അതുകൂടാണ്ട് ആസ് എ ക്യാബിൻ ക്രൂ ഇറ്റ്സ് നോട്ട് ലൈക്ക് അറ്റ് എ ടൈം വൺ ജോബ് മാത്രം ചെയ്യണം എന്നല്ല. വി ഹാവ് ടു ബി മൾട്ടി ടാസ്കർ. നമ്മളൊരു മൾട്ടി ടാസ്കറാണ്. സോ ഇൻ ബിറ്റ്വീൻ നമുക്ക് അതും ചെയ്യാൻ പറ്റാതിരിക്കാം. ഓർ നമ്മുടെ ഒരു കൊളീഗിൻ്റെ അടുത്ത് പറയാം, ലൈക്ക് ഇന്നൊരാൾക്ക് ഇന്നൊരു റിക്വസ്റ്റ്, ക്യാൻ യു ഡു ഇറ്റ് ഫോർ മീ, ഓർ ക്യാൻ യു ഹെൽപ്പ് മീ, ഓർ ക്യാൻ യു പ്ലീസ് ചെക്ക് വിത്ത് ദം എന്ന് പറയും. അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ഇല്ല ഞാൻ തന്നെ ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒന്നില്ലല്ലോ. സോ ഷീ സെഡ് okay, but her face was little rude. No, I cannot say rude. Like okay, it's not like okay like അങ്ങനെയല്ലായിരുന്നു. I feel like I do my part very well actually. I done my best. അത് നമ്മൾ ഇറങ്ങി മലയാളി ഉണ്ടായിരുന്നു. സോ നമ്മൾ സംസാരിച്ചു കുറേ നാൾക്ക് ശേഷം. പിന്നെ മെയിൽ വന്ന് കൺഗ്രാറ്റുലേഷൻ. ഓക്കെ, അടുത്ത റൗണ്ട്. ഐ സെഡ് ഓ മൈ ഗോഡ്, അടുത്ത എന്താ റൗണ്ട്? അതൊരു വീഡിയോ റൗണ്ടാണ്. ആ വീഡിയോ റൗണ്ടിൽ നമ്മൾ ഒരു 5 questions ആയിട്ടും അതിന് റിപ്ലൈ കൊടുക്കുക. ഐ എം സോ ബാഡ് ഇൻ ടേക്കിംഗ് വീഡിയോ, റിയലി ബാഡ് ഇൻ I mean I really don't know how it's taken. So face to face ആണെങ്കിൽ I can deal it, but in the video because I was living in a partition, the rooms is not very congested, you don't have a clear place like this, or very congested, and you have to show your full view. അങ്ങനെ എനിക്കതിനകത്ത് കംഫർട്ടബിൾ അല്ലായിരുന്നു. ബട്ട് വേറെ സ്ഥലങ്ങളിൽ പോയിരുന്ന സൗണ്ട് പ്രശ്നം, ഓൾ ദീസ് തിങ്സ് ഐ തോട്ട് ഓക്കെ ലെറ്റ് മീ ഡു ഇറ്റ്. സോ I got to know like this kind of question might they gonna ask it, blah blah blah. So done it. After that, if I am not wrong, I do have one more test. English test പോലത്തെ എന്തോ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. If I am not wrong, I forget, my god. Okay, leave it. I forget. Okay, അത് കഴിഞ്ഞിട്ട് okay, then what else? ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കുന്നു. ഇറ്റ്സ് ടേക്ക് ടൈം. PCC അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് റിസൈൻ ചെയ്യരുത്, യു ഹാവ് ടു വെയിറ്റ് എന്ന് പറയും. അപ്പം നമ്മൾ റിസൈൻ ചെയ്യില്ല, കാരണം ഇത് കൺഫേംഡ് അല്ല, ഇതൊരു ഫൈനൽ ഇതാണ്, ഞാൻ നിങ്ങളോട് പറയുന്നില്ല റിസൈൻ ചെയ്യാൻ എന്നൊക്കെ അവർ പറയും. സോ നമ്മുടെ വാക്സിനേഷൻ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് നമ്മൾ ചെയ്യണം. ഇറ്റ്സ് അവർ ഓൺ മണി. ബട്ട് എനി ഡൗട്ട് ദർ ഇസ് എ നമ്പർ ഓൺ ദ മെയിൽ, യു ക്യാൻ കോൾ ദാറ്റ് പേഴ്സൺ, ഓർ യു ക്യാൻ സെൻഡ് ദ മെയിൽ, ദേ ഡു റിപ്ലൈ. Actually that was amazing, like they don't feel like head weight, like I'm a manager kind of ഒരു അങ്ങനത്തെ ഒരു വൈബേ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ദുബായിൽ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. ആൻഡ് ദിസ് കമ്പനി ഈസ് മോർ നൈസർ. ഐ ഓൾവേസ് റെക്കമെൻഡ് എവ്രി വൺ ആക്ച്വലി. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇന്ന ദിവസം ജോയിൻ ചെയ്യണം, ഹോട്ടൽ അക്കോമഡേഷൻ വേണമെങ്കിൽ അത് റെഡിയാക്കാം. സോ അല്ല നിങ്ങൾക്ക് ഓൺ അക്കോമഡേഷൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ. ബിക്കോസ് ഞാൻ എൻ്റെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വിത്തിൻ 3-4 ഡേയ്സ് ഞാനിവിടെ ജോയിൻ ചെയ്തു. ഐ ഡിഡ്ന്റ് ഹാവ് എനി ബ്രേക്ക്. അത് എനിക്ക് കുറച്ച് ഫ്രസ്ട്രേറ്റിംഗ് മാത്രമല്ല, ടെൻഷൻ. ബിക്കോസ് എനിക്ക് റൂം നോക്കാൻ പോകാനുള്ള ഈ പറയുന്ന സ്ഥലം കുറച്ച് ഇതാണ്. അപ്പോൾ അങ്ങോട്ട് പോയി റൂം കണ്ടുപിടിക്കണം. അങ്ങനെ പിന്നെ കുറച്ച് ഡ്രസ്സസിൻ്റെ കാര്യങ്ങൾ, ബിക്കോസ് ഐ ഡോണ്ട് വെയർ ലോട്ട് ഓഫ് ഡ്രസ്സസ്. സോ
എനിക്ക് കുറച്ച് ഡ്രസ്സ് വേണം ആസ് എ ഫോർമൽ കൈൻഡ് ഓഫ് എ ടൈപ്പ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിൽ കൂടെ ഓടുന്നുണ്ട്. ഏന്നാ എനിക്കൊരു റെസ്റ്റ് വേണമായിരുന്നു, ബട്ട് ഐ ഡിഡ്ന്റ് ഗെറ്റ് ഇറ്റ്. അവിടെ ഞാൻ ഇങ്ങോട്ട് വരുന്നു, അവിടെ ജോയിൻ പോകും, നമുക്ക് ബസ്സുണ്ട്, പോകുന്നു. അത് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് രണ്ടാമത്തെ ഇൻ്റർവ്യൂ പറയുന്നത്. ബിക്കോസ് ഐ ഫീൽ ലൈക്ക് ഐ എം റിയലി ടയർഡ്. I don't talk too much to myself. I do talk to myself, but I don't talk this much to myself because see, it's like 20 minutes, something like that. So ഇതൊക്കെയാണ് എൻ്റെ ഒരു ബിഗിനിങ് ജേർണി ഓഫ് ആസ് എ ക്യാബിൻ ക്രൂ. But I'm so grateful. I will tell you how and why. Everything. God grace. I'm so grateful and so blessed. Everything is like ting, ting, ting. At the right time, everything, all doors will open for you. If it's your time, all doors will open. Simply think like that. ഇപ്പം നമ്മൾ എനിക്കറിയുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഇതൊക്കെ കുറേ പേർക്ക് ആസ് എ ക്യാബിൻ ക്രൂ എന്നൊരു ഭയങ്കര സ്വപ്നം കൊണ്ട് എൻ്റെ കുറേ ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ലൈക്ക് മീ. ആൻഡ് സംഹൗ ഗോഡ് ഗിവ് മീ എ ചാൻസ്. സോ ഐ എം ഡൂയിങ് വെൽ. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി അവർക്ക് കിട്ടാതെ എനിക്ക് ഭയങ്കര സങ്കടം ഫീൽ ചെയ്തിട്ടുണ്ട്. ബട്ട് ചിലപ്പോൾ അത് കിട്ടുമ്പോൾ അതുകൊണ്ട് മേ ബി ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാവാമായിരിക്കാം. പിന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഐ വർക്ക് ഇൻ വൺ എയർലൈൻ ബാക്ക് ടു കൊച്ചിൻ എയർപോർട്ട്, വിച്ച് ഇസ് ഇൻഡിഗോ എയർലൈൻ. ഓക്കെ, അവിടെ ഞാൻ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് ഓൾമോസ്റ്റ് 6 years വർക്ക് ചെയ്തിട്ടുണ്ട്. സോ okay, Indigo training is the best because each and every month they do give a training. How to talk, what are the words you should use, it's built me really very well. എനിക്ക് ആൾക്കാരോട് ഫേസ് ചെയ്യുന്നത്, സംസാരിക്കുന്നത്, മെയിൽ അയക്കുന്നത്, ആൻഡ് കൈൻഡ് ഓഫ് പ്രൊഫഷണൽ വേർഡ്സ്, കൈൻഡ് ഓഫ് ലോട്ട് ഓഫ് തിങ്സ് ഐ ഗോട്ട് ഇറ്റ് ഫ്രം Indigo. And supervising how it should be and what multitasking, all this I learned. Each and everything I learned from there. Actually, it's not learned because day by day you are doing. Actually, you supposed to do, you have to do it. So അങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവുന്നതാണ്. പിന്നെ ഓരോ സിറ്റുവേഷൻസ് വരുന്നത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്. ചിലർ മുഖത്തൊക്കെ നമ്മൾ തെറിവിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ആൻഡ് നമ്മൾ പറയും it says like that, it's not you, it's about uniform because they don't know you personally. Live it. But ചിലർക്ക് അത് പറ്റില്ല. For me, I was not care about all these things. I do my work, of course. I respect and I do my work, and I got amazing people around me. And back in Indigo, I do have a beautiful souls, beautiful people around me. There are a lot of people shape me who I am now. They all are having part. They all contribute a lot. There are very nice people, and somehow God used to give me, wherever I go, I do get a nice people around me. That kind of a blessings. And if you didn't get it, that is experience. You have to learn it because in the future you might gonna have this kind of people. You will be knowing about all these things. എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. And I'm so grateful. ആ ടൈമിലൊക്കെ I don't want to come to Dubai. Dubai is like, bangor desert area. Oh, I don't want to come. But there, when I came here, my life changed everything. The way of perspective, the way of thinking, the way of life, everything changed. And the life fully changed. As a personality wise, ഞാൻ change. ഞാൻ ഭയങ്കര ഇമോഷണലി വീക്ക് ആയ ഒരാളാണ്. Even someone said something or someone, the way they look, ഒരു നോട്ടം കൊണ്ട് അവരുടെ നോട്ടം ശരിയായില്ല, അല്ലെങ്കിൽ ലൈക്ക് അവരുടെ മുഖത്ത് ഇങ്ങനെയൊക്കെ നമ്മളോടൊരു ഇത് കാണിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് അത് ഹേർട്ട് ചെയ്യുമായിരുന്നു. അതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ നാൾ കിടക്കും. ലൈക്ക് അവരോട് ദേഷ്യമല്ല അവനെ, വൈ ദേ ഡൺ ഇറ്റ് ടു മീ. ആ ഒരു കൈൻഡ് ഓഫ് ഐ ഡോണ്ട് ഹൗ ടു എക്സ്പ്ലെയിൻ ഓൾ ദീസ് തിങ്സ്. ബട്ട് ഐ എം മോർ സ്ട്രോങ് അല്ല. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് തിരിച്ച് പറയാൻ നന്നായിട്ടറിയാം. വളരെ നന്നായിട്ട് ഞാൻ തിരിച്ച് പറയും. പിന്നെ ഐ എം കേപ്പബിൾ ഓഫ് ടേക്കിംഗ് കെയർ ഓഫ് മീ. ലൈക്ക് പണ്ട് ഒത്തിരി മാറിയിട്ടുണ്ട്. ഐ ഡോണ്ട് നോ, ഇറ്റ്സ് ഓൾ അബൌട്ട് 90s ഇറ. അത് ഇപ്പോഴത്തെ ആളുകളോട് പറഞ്ഞാൽ മനസ്സിലാവുമോ, അല്ലെങ്കിൽ സ്റ്റിൽ ഇറ്റ്സ് ദർ, ഐ ഡോണ്ട് നോ. ഇറ്റ്സ് ഓൾ മൈ എക്സ്പീരിയൻസ്, മൈ വേ. എൻ്റെ വേൾഡ് ഞാൻ കാണുന്നത്, ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ഞാൻ പറയുന്നത്. It have different meaning of different way of thinking, everything it will be different, but
ഓരോരുത്തർക്കും ഓരോ കാര്യം ലൈക്ക് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ലൈഫിൽ. സോ ഐ ഗോട്ട് ലോട്ട് ഓഫ് നൈസ് പീപ്പിൾ അറൗണ്ട് മീ. എ ലോട്ട്. എ ലോട്ട് മീൻസ് എ ലോട്ട്. Still I have very nice, beautiful human beings around me. There are a lot of people who came and helped me actually, all the life situation. God എന്താ പറയുക, ഏഞ്ചൽസിനെ വിടാന്ന് പറഞ്ഞാൽ there are a lot of people came, I don't want to tell. And I have kind of poly bro, I have kind of lot of good beautiful friends, I have good manager. My ex manager was amazing person. She's Emirati but amazing. I really love her. A lot of people actually. And my ex colleagues, I miss them, the way we gossip and talk. എല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഐ എം എൻജോയിങ് മൈ ന്യൂ മീ. സോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഐ ഡോണ്ട് നോ. ഞാൻ അവിടെ നിന്ന് വന്നില്ല, ഇവിടെ വന്നില്ല, ഈ ഒരു ലൈഫ് എക്സ്പീരിയൻസിനെ മേ ബി ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് ദ മീനിങ് ഓഫ് ലൈഫ്. ഐ ഡോണ്ട് നോ ഹൗ ബ്യൂട്ടിഫുൾ ദ ലൈഫ് ഈസ് എന്നെനിക്ക് മനസ്സിലാകും. ഹൗ ഐ ആം ലൈക്ക് ഞാൻ കുറേ കാര്യങ്ങൾ കേപ്പബിളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. ബട്ട് നൗ ഐ എം സോ ഹാപ്പി, സോ ബ്ലെസ്ഡ്, സോ ഗ്രേറ്റ്ഫുൾ, ബ്യൂട്ടിഫുൾ പീസ് ഓഫ് മൈൻഡ്. ഞാൻ ഹാപ്പിയാണ്. അത് ഞാൻ പറയുക എല്ലാവരോടും. ബിക്കോസ് ഞാൻ ഹാപ്പിയാണ്. ബിക്കോസ് ഐ നോ ഹൗ ഐ വാസ് ആക്ച്വലി മെൻ്റലി. ഇപ്പോഴും ചില സമയത്ത് നമുക്ക് മെൻ്റലി ഇങ്ങനെ സങ്കടകരമായിരുന്നെങ്കിലും more than that, I'm so happy and peaceful. Literally I'm enjoying my life. Thank you for everything and thank you so much guys that's you watch. ഇത്രയും ടൈമൊക്കെ ഒരാളിങ്ങനെ പറയുന്നത് കേൾക്കാൻ amazing. Okay, so I'll be coming back with more കാര്യങ്ങൾ പറയാൻ വേണ്ടി, ബാക്കിയുള്ള പ്രോസസ്സും കാര്യങ്ങളും പറയാൻ വേണ്ടി എന്തായാലും ഞാൻ വരും എന്ന വിശ്വാസം മടിയൊന്നുമില്ലെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ, ടേക്ക് കെയർ ടിൽ ദ ടൈം. സ്റ്റേ സേഫ്, സ്റ്റേ ഹാപ്പി, ജസ്റ്റ് ലിവ് യുവർ ലൈഫ്, ലിവ് യുവർ മൂമെൻറ്റ് ആൻഡ് ലോട്ട് ഓഫ് ലവ്. ബൈ.